അനാഥത്വം അനുഭവിക്കുന്ന വാർദ്ധക്യത്തെ കുറിച്ച് പരാമർശിക്കുന്ന റഫീഖ് അഹമ്മദിന്റെ അമ്മത്തൊട്ടിൽ എന്ന കവിതയാണ് നാം ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. പിൻസീറ്റിലെത്രയ്ക്കു നേരെ ഇരുത്തിയിട്ടു ഓരം ചെരിഞ്ഞു മടങ്ങിയിരുന്നമ്മ നീരറ്റ് പറ്റി വരണ്ട കൈചുള്ളികൾ നീരാതെ മാറോടു ചേർത്തു വെച്ചിട്ടുണ്ട്. എങ്ങോട്ടു പോകുന്നുവെന്നു ചോദിച്ചില്ല എന്തിനെന്നും പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണ വർണ്ണമായി പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടടച്ചു തുറന്നവർ. ഇവിടെ മകൻ അമ്മയെ കാറിന്റെ പിൻസീറ്റിലേക്ക് കയറ്റിയിരുത്തിയിട്ട് എവിടേക്കോ കൊണ്ടുപോകുന്നു. എവിടേക്കാണെന്ന് അമ്മ മകനോട് ചോദിക്കുന്നില്ല. പിൻസീറ്റിൽ എത്രയ്ക്ക് നേരെ ഇരുത്തിയിട്ടും ഓരം ചെരിഞ്ഞു പോകുന്ന മടങ്ങിയിരുന്നമ്മ, കാരണം ആ അമ്മയ്ക്ക് നേരെ ഇരിക്കുന്നതിനുള്ള ത്രാണിയോ അതിനുള്ള ഒരു അവസ്ഥയോ ഇല്ല. ആ അമ്മയുടെ കൈകളെ കവി എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് നോക്കൂ. പറ്റി വരണ്ട കൈചുള്ളികൾ, ചുള്ളി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു വൃക്ഷത്തിന്റെ ശാഖയുടെ ഏറ്റവും അറ്റത്ത് വരുന്ന ഭാഗമാണ്. ആ ചുള്ളിക്കമ്പുകൾ പിന്നീട് വളർന്ന് വലുതാകും. പക്ഷേ ഇവിടെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ കൈകൾ ചുള്ളി പറ്റി വരണ്ട കൈചുള്ളികളായി മാറിയിരിക്കുന്നു. ജീവനും ഓജസ്സും ഇല്ലാതെ, രക്തയോട്ടമില്ലാതെ ചുള്ളിക്കമ്പുകളുടെ പോലെ ആ മാറിയിരിക്കുന്നതായ ആ കൈകൾ അമ്മ നീരാതെ മാറോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് നിവർത്താനാവാതെ മാറോട് ചേർത്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആ അമ്മ മകനോട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചില്ല. വീണ്ടും കവി പറയുന്നു, ആ അമ്മയുടെ കണ്ണുകളെ കവി ചിത്രീകരിച്ചിരിക്കുന്നത് പിഞ്ഞാണ വർണ്ണത്തോടാണ്. പിഞ്ഞാണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ വെണ്മയുള്ള ഒരു വസ്തുവാണ് പിഞ്ഞാണം എന്ന് പറയുന്നത്. അത് വാങ്ങുമ്പോൾ വളരെ വെണ്മയുള്ളതെന്നാണ് ഉള്ള ഒന്നാണ്. പക്ഷെ ഉപയോഗിച്ച് കഴിയുമ്പോൾ, കുറച്ചു കാലം കഴിയുമ്പോൾ അതിന് ഒരു മഞ്ഞ നിറം വന്നു ചേരും. അതുപോലെ അമ്മയുടെ കണ്ണുകളിലെ ആ തെളിച്ചവും വെണ്മയും ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിലെ രക്തയോട്ടമൊക്കെ കുറഞ്ഞ് അതൊരു പിഞ്ഞാണ വർണ്ണമായി മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള കണ്ണുകളിൽ പാടയും പീളയും വന്ന് മൂടി നിൽക്കുന്നതായ ആ കണ്ണുകളെ ഏറെ പണിപ്പെട്ട് അടച്ച് തുറക്കാൻ ശ്രമിക്കുകയാണ് അവർ. അപ്പോ അമ്മയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ക്ഷീണിച്ച് അവശയായി കൈചുള്ളികൾ പോലുള്ള കൈകളോട് ചേർത്ത് അത് നീരാതെ മാറോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. മങ്ങിപ്പഴകിയ പിഞ്ഞാണ വർണ്ണമായിട്ടുള്ള കണ്ണുകൾ മെല്ലെ അടയ്ക്കാനും തുറക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് പാടയും വീളയും വന്ന് മൂടി ആകെ വൃത്തികേടായിരിക്കുന്ന ഒരവസ്ഥയിലാണ് മകൻ അമ്മയെ കാറിന്റെ പിൻസീറ്റിലേക്ക് കയറ്റിയിരുത്തുന്നത്. ഇപ്പോൾ വിജനമായി തെരുവീഥികൾ ആകാശ ഗോപുരങ്ങൾക്കു താഴത്തവ നാളേക്കു വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. ഇപ്പെരുമാളിന്റെ തൊട്ടടുത്തായി ഇറക്കിയാലെന്നോർത്തു പെറ്റു കിടക്കും തെരുവു പട്ടിക്കെന്തോരൂറ്റം കുരച്ചത് ചാടിക്കുതിക്കുന്നു. വിജനമായ തെരുവീഥികളിലൂടെ കാറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകാശഗോപുരങ്ങൾക്ക് താഴത്തായി വിജനമായ തെരുവീഥികൾ നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നു. കാരണം ഉറങ്ങി ഉണർന്നു കഴിയുമ്പോൾ നാളെ വീണ്ടും സജീവമാകുന്ന തെരുവീഥികൾ. അപ്പോ ആ നാളേക്ക് വേണ്ടി ഇന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്നതായ തെരുവീഥികൾ, വിജനമായ തെരുവീഥികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ കാറിൽ ഈ പെരുമാളിന്റെ പെരുതായ വലുതായ ആ മാളിന്റെ സമീപത്തായിട്ട് അമ്മയെ ഇറക്കിയാലോ എന്നോർത്തു. അമ്മയെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയാണ് മകൻ കാറിൽ കയറ്റി രാത്രിയിൽ വിജനമായ സ്ഥലങ്ങളിലൂടെ ഓടിച്ചു പോകുന്നത്. അപ്പോ ആ പെരുമാളിന്റെ അടുത്തായിട്ട് അവിടെ ഒന്നും ആൾക്കാരില്ല. എന്നാൽ അമ്മയെ അവിടെ ഇറക്കാം എന്നോർത്ത് അതിനുവേണ്ടി ശ്രമിക്കുന്ന മകൻ. അപ്പോ അവിടെ പെറ്റുകിടക്കുന്നതായ ഒരു തെരുവ് പട്ടി,
നമുക്കറിയാം പട്ടികൾ പെറ്റുകിടക്കുമ്പോൾ അത് അതിൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിൻ്റെ അടുത്തേക്ക് ആര് വന്നാലും കുരച്ച് ചാടി അതിന് കടിക്കാനായിട്ട് ചെല്ലും. അപ്പം നമ്മൾ മനുഷ്യനെന്നും മൃഗങ്ങളെന്നും മനുഷ്യ വേർതിരിക്കുന്നത് അവൻ്റെ മനുഷ്യത്വമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ ഒരു മൃഗത്തിന് പോലും അതിൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന ആ ഒരു തീഷ്ണതയാണ് ഈ പെറ്റുകിടക്കുന്ന തെരുവുപട്ടിയിൽ നമുക്ക് കാണുന്നത്. പക്ഷെ അത്രയും തൻ്റെ ജീവന് മോജസ്സും നൽകി മാതൃസ്നേഹം പകർന്നു നൽകി ആ വളർത്തി വലുതാക്കിയ മകൻ ഇന്ന് അമ്മയെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടി വിജനമായ സ്ഥലങ്ങൾ തേടുന്നു. അവിടെ ആ അമ്മയുടെ ദയനീയമായ ഒരവസ്ഥയും നമ്മുടെ സമൂഹത്തിൻ്റെ മൂല്യച്യുതിയുമാണ് കവി നമുക്ക് വരച്ചു കാണിക്കുന്നത്.